ചുമ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടല്ലേ. ചിലരുടെ ചുമയാണെങ്കിൽ ആഴ്ചകളും മാസങ്ങളും ഒക്കെ നീണ്ടു നിൽക്കും. അപ്പോഴൊന്ന് ഓർത്ത് നോക്കി എന്തുമാത്രം ബുദ്ധിമുട്ടാണ് അവർ അനുഭവിക്കുന്നത്. ചില കഫ് സിറപ്പുകൾ നമ്മൾ കുടിച്ചാൽ തന്നെ അത് നമ്മുടെ ചുമ ഒന്നുകൂടെ കൂടത്തേ ഉള്ളൂ, ഒട്ടും കുറയുന്നതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മുടെ നേച്ചർ തന്നെ നമുക്ക് നൽകിയിരിക്കുന്ന കുറച്ച് ഹോം റെമഡീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഹോം റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വളരെ എഫക്റ്റീവാണ്, നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രിങ്ക് കൂടിയാണിത്. അതേപോലെ ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ നല്ലൊരു ഡ്രിങ്കാണ് ഇത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി എന്ന് പറഞ്ഞാൽ നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്. നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ പല ഇൻഫെക്ഷൻസോ ഒക്കെ കാണുമല്ലോ, അതൊക്കെ മാറിക്കിട്ടാനും നമുക്ക് ഈ ഇഞ്ചി ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ തൊണ്ട ഇങ്ങനെ കിച്ച് കിച്ച് ആയിട്ട് ചിലപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് തൊണ്ടയ്ക്കൊക്കെ ഇറിറ്റേഷൻ വരുമല്ലോ, അതിന് ബ്രോങ്കൈറ്റിസിന് ഒക്കെ നമുക്ക് ഈ ഇഞ്ചി യൂസ് ചെയ്യാം. അപ്പോൾ ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് എടുക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് ചതച്ചെടുത്താലും കുഴപ്പമില്ല. പിന്നെ വേറെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇഞ്ചി നമ്മൾ ഒരുപാട് അങ്ങ് ചെത്തിക്കളയില്ല കേട്ടോ. അതിൻ്റെ തൊലിയുടെ അതിൻ്റെ സ്കിന്നിൻ്റെ തൊട്ട് താഴ്ഭാഗത്താണ് ഇതിൻ്റെ ഗുണങ്ങൾ കൂടുതലേറെയും അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് അതിൻ്റെ ഒരു പുറം ഭാഗം ഒന്ന് ചുരണ്ടി ഒന്ന് കളഞ്ഞാൽ മാത്രം മതി, ഒരുപാട് അങ്ങ് ചെത്തിക്കളയില്ല. ഇപ്പോൾ ഞാനിവിടെ ഒരു 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഞാൻ തിളപ്പിച്ച് 2 ഗ്ലാസ് ആക്കും കേട്ടോ. അങ്ങനെ ഒരു പരുവത്തിന് വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്. ഇഞ്ചി ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ജിഞ്ചർ നല്ല രീതിയിൽ നമ്മുടെ ചുമയെ മാറ്റാനും നമ്മുടെ സോർ ത്രോട്ടിനെ കുറയ്ക്കാനും, അതായത് തൊണ്ടയ്ക്കുണ്ടാകുന്ന ഇറിറ്റേഷനൊക്കെ മാറാനും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയാണ്. കറുവപ്പട്ടയുടെ ഗുണങ്ങളെപ്പറ്റി നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കൊളസ്ട്രോളിനെ കുറയ്ക്കാനൊരു നല്ലൊരു സാധനമാണ് നമ്മുടെ ഈ കറുവപ്പട്ടയെന്ന് പറയുന്നത്. നിങ്ങൾക്ക് കറുവപ്പട്ടയുടെ പൊടി ഇല്ല എങ്കിൽ ഇതേപോലെ ചെറിയൊരു കഷ്ണം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കറുവപ്പട്ടയുടെ പൊടി ചേർത്താലും മതി. ഇത് നമ്മുടെ കഫും കോൾഡും മെയിനായിട്ടുണ്ടാകുന്ന ചുമയ്ക്ക്, ജലദോഷം, പനി ഇതിനൊക്കെ ഒത്തിരി നല്ലതാണ്. കാരണം ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ആൻറ്റി ബാക്ടീരിയലാണ്, അതേപോലെ ആൻറ്റി വൈറലാണ്, അതേപോലെ ആൻറ്റി മൈക്രോബിയൽ കൂടിയാണ്. അപ്പോൾ ഇതിന് ഒരുമാതിരിപ്പെട്ട വൈറസിനെയൊക്കെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ഗുണം കൂടിയുണ്ട് നമ്മുടെ ഈ സിനമണ്ണ്. പിന്നെ നമ്മൾ ചേർക്കുന്ന പെപ്പറാണ്, അതായത് നമ്മുടെ കുരുമുളക് അറിയാമല്ലോ. ഇതിന് നമുക്ക് ടേസ്റ്റും തരും, അതേപോലെ നമ്മുടെ ചുമയ്ക്കും തൊണ്ടയ്ക്കുണ്ടാകുന്ന ഇറിറ്റേഷനും ഒക്കെ മാറ്റാൻ ഈ ഒരു കുരുമുളക് നല്ലതാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ഗ്രാമ്പൂവാണ്. ഗ്രാമ്പൂവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു എക്സ്പെക്ടറൻ്റ് കേട്ടോ. നമ്മുടെ കഫത്തെ പുറന്തള്ളാൻ ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നു. അതായത് നമ്മുടെ തൊണ്ടയ്ക്ക് ചിലപ്പോൾ എത്ര ചുമച്ചാലും നമ്മുടെ കഫം ഇങ്ങോട്ട് ഇളകി വരത്തില്ല, എന്നിട്ട് അതൊരു ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് കഫായിട്ട് മാറും. അപ്പോൾ നമ്മുടെ ഈ തിക്കായിട്ടിരിക്കുന്ന മ്യൂക്കസിനെയൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്യാൻ, അതായത് ഒന്ന് ലൂസൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗ്രാമ്പൂ നമുക്ക് യൂസ് ചെയ്യാം. അതുവഴി നമ്മുടെ തൊണ്ടയ്ക്കും ഒരുപാട് നല്ല ഒരു സൂത്തനിങ്, നമുക്കൊരു ഇറിറ്റേഷൻ ഒന്ന് മാറിക്കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്കൊരു 3 എണ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ചിലർ ചുമ വരുമ്പോൾ ഈ ഗ്രാമ്പൂ എടുത്ത് വായിലിട്ട് ചവയ്ക്കാറുണ്ട്. അതുവഴി അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതേപോലെ ഈ ഗ്രാമ്പൂ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്കുണ്ടാകുന്ന ഇൻഫ്ലമേഷന്, പനി, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ് നമ്മുടെ ഈ ഗ്രാമ്പൂ എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ട് നമ്മുടെ തൊണ്ട ചൊറിച്ചിൽ, ചുമ, അതേപോലെ കോൾഡ്, സൈനസൈറ്റിസ് ഇതിനൊക്കെ നമുക്ക് ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് കുടിക്കാം. പിന്നെ വായിലിട്ട് ചവച്ച് കഴിക്കുന്നതും ഒക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടിയിട്ട് ഇത് ഞാനൊരു 3 എണ്ണം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതും കൂടെ ഇട്ട് നല്ലതുപോലെ തിളപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു 3 ഗ്ലാസ് വെള്ളമുണ്ട്, അതൊരു 2 ഗ്ലാസ്സാക്കി മാറ്റണം. ഇനി ഞാൻ ചേർക്കുന്നൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയാണ്. പനിക്കൂർക്ക എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒരു നാച്ചുറൽ ഒരു ഇൻഗ്രീഡിയൻ്റാണെന്ന് തന്നെ പറയാം. ഇത് ഒരു നാച്ചുറൽ, ഒരു ആയുർവേദിക് ഹെർബാണ്. ഇത് സാധാരണയായിട്ട് നമ്മുടെ ആളുകൾ നമ്മുടെ ചുമയെ, അതേപോലെ കോൾഡ്, തൊണ്ടയ്ക്കുള്ള ഇറിറ്റേഷന്, അതേപോലെ ചെസ്റ്റ് കൺജഷന്, കുട്ടികൾക്കുണ്ടാകുന്ന ഒരു കൺജഷനൊക്കെ ഇത് യൂസ് ചെയ്യുന്നതാണ്. ഇത് സാധാരണ ഇപ്പം ഞാനിതിൽ 2 ഇലയാണ് യൂസ് ചെയ്യുന്നത്. സാധാരണയായിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു 1-2 ഇല എടുത്ത് വെള്ളത്തിലിട്ട് ഒരു 5 മിനിറ്റോളം തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം കുടിക്കാം. കുട്ടികൾക്കും ഇത് കുടിക്കാൻ കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. തണുത്തതിന് ശേഷം
നല്ലപോലെ തണുത്തതിന് ശേഷം വേണം നമ്മളിത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വീതം കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ, അത് വൈകിട്ടും രാവിലെ ഉച്ചയ്ക്കും വെച്ച് വെറുതെ ഇത് പനിക്കൂർക്കയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒത്തിരി നല്ല കുട്ടികൾക്ക് ഒത്തിരി ഒരു റിലീഫ് കിട്ടും ഈ ഒരു പനിക്കൂർക്കയുടെ ഇലയിട്ട് കുടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ. ഇതും അന്നേരം അതിൻ്റെ കൂടെ ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഒരുപാട് കുറുക്കുമിനും ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഉള്ള ഒരു കാര്യമാണ് ഈ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നാച്ചുറൽ നമ്മുടെ വീടുകളിൽ ഉണക്കി പൊടിച്ചതുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഇപ്പം കടയിൽ നിന്ന് വാങ്ങുന്നത് മിക്കതിലും കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വീട്ടിലുള്ളത് യൂസ് ചെയ്യുക. ഇത് നമ്മൾ ഇതിൻ്റെയൊക്കെ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒരുപാട് അങ്ങ് തിളപ്പിച്ച് അതിൻ്റെ ന്യൂട്രിയൻസ് നമ്മൾ നഷ്ടമാക്കി കളയണ്ട. മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്തുകൊണ്ട് നമ്മുടെ മ്യൂക്കസ് പ്രൊഡക്ഷനെ ഇത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ചുമയെ കുറയ്ക്കാനും നമ്മുടെ തൊണ്ടയുടെ ഇറിറ്റേഷൻ മാറ്റാനും ഒക്കെ ഇത് നല്ല കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ കുരുമുളകും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇത് കുടിക്കുന്നത് കൊണ്ട് ഒത്തിരി നല്ലതാണ്, നമുക്ക് ഒത്തിരി റിലീഫ് കിട്ടും. ഇനി ഇത് നല്ലപോലെ തണുത്തതിന് ശേഷമാണ് ഇത് കുടിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തണുത്തതിന് ശേഷം നിങ്ങൾക്കിതിലേക്ക് ഒരു അര നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അതേപോലെ തന്നെ മധുരത്തിന് വേണ്ടിയിട്ട് തേൻ കൂടി ചേർത്ത് കൊടുക്കാം. തേനാണ് അത്യുത്തമം. കാരണം പഞ്ചസാരയെക്കാട്ടിലും ഒരുപാട് നല്ലത് തേൻ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി തേനും കൂടി ഒഴിച്ചാണ് ഇത് കുടിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് നല്ല ഒരു സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും 3 നേരം കുടിക്കണം. ഇത് ബിഫോർ മീൽ, നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുൻപ് വേണം ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. ഒരു അര ഗ്ലാസ് മുതൽ 1 ഗ്ലാസ് വരെയൊക്കെ കുടിക്കാം. ഒരുപാട് നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ, സീ യു നെക്സ്റ്റ് വീഡിയോ.